വെൽക്കം ടു അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യെസ്, ഇപ്പോൾ നമ്മൾ എവിടെയില്ലേ പറ. ഇപ്പൊ നമ്മള് കാനായി കാനത്തായുള്ളത്. ആക്ച്വലി ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് SNGൻ്റെ കോറം SNG ശ്രീനാരായണ ഗുരു കോളേജിൻ്റെ തൊട്ടടുത്താണ്. പിന്നെ പയ്യന്നൂരിൽ നിന്നൊരു 6-7 കിലോമീറ്റർ ഉണ്ടാവും. അപ്പം ഇവിടെയുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കാണിച്ചു തരാം. പൊളിയായിരിക്കും. എന്നുവെച്ചാൽ നല്ലൊരു വൈബാണ്. ആക്ച്വലി ഈ ഒരു ലൊക്കേഷൻ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ലൊക്കേഷൻ ആദ്യം കാണിച്ചു നമുക്ക് കാണിച്ചു തരാം, എല്ലാം കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അടിപൊളി. ഇടക്കിടക്ക് വരാടാ നമുക്ക് ഇങ്ങോട്ടേക്ക്. അല്ല, നമ്മള് പ്രകൃതിയോട് ഇണങ്ങിയിരിക്കുന്ന സ്ഥലം നമ്മൾ എത്ര പ്രാവശ്യം വന്നാൽ നമുക്ക് മടുക്കൂല. വെള്ളത്തിന്റെ മുകളിലേക്ക് നടന്നിട്ട് ഞാൻ വന്നിട്ട് കുറെ കൊല്ലായി, ഒരു 10 വർഷമായിട്ടുണ്ട്. 5-8 വർഷമായിട്ടുണ്ട്. ഈ വഴിയിൽ ഇപ്പായതാണ്. ഇപ്പൊ സൈഡിലേക്കൂടെ ഇങ്ങനെ ഇറങ്ങുമ്പോ പാറക്കെട്ടിന്റെ അയിലേക്കൂടെ ഇങ്ങനെ ഇറങ്ങാൻ പറ്റും. അതിന്റെ ഇടയിലേക്കൂടെയും വെള്ളത്തിന്റെ ഉള്ളിലേക്കൂടെ എല്ലാം ഇറങ്ങാൻ പറ്റും. അടിപൊളിയാണ്. എനിക്ക് ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ വരാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങോട്ടൊക്കെ പോണ്ടേ? ഞാൻ വീണ പറത്തുകൊണ്ട് നടക്കിടക്കും. എങ്ങനെയുണ്ട് പറ. ഓ, താഴോട്ട് പോ. സൂപ്പർല കേട്ടോ. ഞാൻ ഇറങ്ങാം. ഫസ്റ്റ് വെയിറ്റ് നല്ല നോക്കിയിട്ട്. ഒരാളിങ്ങനെ വരുന്നുണ്ട് ഇതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് കാണാൻ വേണ്ടിയിട്ട്. നല്ല ഈ ഒരു വലിയ പാറേൻ്റെ അടിയിലേക്കൂടെയാണ് വെള്ളം വരുന്നത്. ആൾക്കാരുണ്ട്, കുറേ ഫാമിലി ആയിട്ടും ഒക്കെ വന്നിട്ടുണ്ട് ആൾക്കാർ. ഏറ്റവും താഴെ ഒരു കുളം പോലെയുണ്ട്, അവിടെയാണ് മിക്ക ആൾക്കാരുണ്ടാവുക. ഞാൻ സ്റ്റാർട്ടിങ് പോയിന്റ് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. താഴോട്ട് പോവാം. ഇതങ്ങോട്ടേക്കാ? ഇതിലേക്കൂടെ തന്നെ ഇറങ്ങുന്ന ഞാൻ വിളിക്കാം. ഇതിലേക്കൂടെ ഇറങ്ങണം, അതിലേക്കൂടെ പോവാം. ഓക്കെ. വലിയ അടിയിലുണ്ടോ? ഇതിലൂടെ പോയി നോക്കാം.
ഇതെവിടെ പോ. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? അടിപൊളി. അതാ ഞാൻ പറഞ്ഞ താഴെ ഒരു കുറച്ച് വെള്ളം നിൽക്കുന്ന ഒരു ഏരിയ ഉണ്ട്. ഇല്ല, ഇവിടെ അത്ര ആഴൊന്നുമില്ല. നമ്മൾ പണ്ട് വന്നിട്ട് ആ പാറേൻ്റെ ആടെ കിടക്കും, നിലർന്ന് കിടക്കും. അപ്പോൾ നമ്മൾ നേരത്തെ ഇവിടെ വെള്ളം. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. ഇത് കണ്ട നീരാടാൻ വേണ്ടിയിട്ട് ഉച്ചക്ക് വൈകുന്നേരം 5 മണി വരെ ഇല്ല, അതാണ് ഒരു പ്രശ്നം. പൊളിയല്ല. ഞാൻ ഇപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഇറങ്ങിയിട്ട് അവിടെ പിന്നെ അവിടെ കൊണ്ടുവരും. ഇറങ്ങുന്നില്ലേ? അതിലിറങ്ങി താഴോട്ട് പോകണ്ട് നോക്കിക്കോട്ടാ. ഓക്കെ വിട്ടോ. ആണല്ലോ. ഓക്കെ.